ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടി മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിരുന്നു. നാല് ഷട്ടറുകൾ കൂടി തുറക്കുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. നേരത്തെ ആറ് ഷട്ടറുകളാണ് തുറന്നിരുന്നത്. കെ വി സന്തോഷ് കുമാറാണ് ഇടുക്കിയിൽ നിന്നും ചേരുന്നത്. സന്തോഷ്, എത്ര മണിയോടുകൂടി അടുത്ത ഷട്ടറുകൾ തുറക്കും? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? അമീന, 5 മണിയോടുകൂടി അടുത്ത 4 ഷട്ടറുകൾ കൂടി തുറക്കുമെന്നാണ് ഇപ്പോൾ തമിഴ്നാട് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആറ് ഷട്ടറുകളാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് 1 മണിക്ക് 3 ഷട്ടറുകൾ തുറന്നു. അതിനുശേഷം 3 മണിയോടുകൂടി 3 ഷട്ടറുകളോട് തുറന്നു. ഈ ഒരു സമയത്ത് സെക്കൻഡിൽ 1000 ഘനയടി വെള്ളം വീതമായിരുന്നു പുറത്തേക്ക് ഒഴുകിയിരുന്നത്. ഇപ്പോൾ 5 മണിയോടുകൂടി 4 ഷട്ടറുകൾ കൂടി തുറക്കും. അപ്പോൾ പുറത്തേക്ക് ഒഴുകുന്ന ജലത്തിൻ്റെ അളവ് 1870 ഘനയടിയായിട്ട് ഉയരും. അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പെരിയാർ നദിയിലൂടെയാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളം ഒഴുകി പോകേണ്ടത്. രാവിലത്തെ കണക്കനുസരിച്ച് ഇപ്പോഴേക്കും 1/2 അടിയിലധികം ഈ ജലനിരപ്പിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ കാര്യമായ ആശങ്കാജനകമായ രീതിയിലേക്ക് ഒരു ജലനിരപ്പ് ഉയർന്നിട്ടില്ല. ഈ ഇപ്പോൾ കാണുന്ന നദിയിലൂടെ ജലം ഒഴുകി ഇവിടെ നിന്നും, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം വള്ളക്കടവാണ്. വള്ളക്കടവിൽ നിന്നും വണ്ടിപ്പെരിയാർ, തേങ്ങാക്കൽ, ചപ്പാത്ത്, ഉപ്പുതറ വഴി അയ്യപ്പൻ കോവിലെത്തിയാണ് ഇടുക്കി അണക്കെട്ടിലേക്ക് ഈ ജലം എത്തേണ്ടത്. എന്തായാലും നിലവിലെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജലനിരപ്പ് 137.5 അടിയാണ് റൂൾ ലെവൽ, നിലവിലെ റൂൾ ലെവൽ. ഇതിൽ നിന്നും ജലനിരപ്പ് ഇപ്പോൾ 0.1 അടി കൂടി ഉയർന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് തുറന്നുവിടുന്ന വെള്ളത്തിൻ്റെ അളവ് കൂട്ടാനായിട്ട് തമിഴ്നാട് തീരുമാനിച്ചിരുന്നത്. രാവിലെ അണക്കെട്ടിലേക്ക് ഒഴുകിയിരുന്ന വെള്ളത്തിൻ്റെ അളവ് സെക്കൻഡിൽ 9000 ഘനയടിയിലധികമായിരുന്നു. ഇത് ഉച്ചയോടുകൂടി ഏതാണ്ട് 5000 ഘനയടിയിലേക്ക് താഴുകയും ചെയ്തു. അതുകൊണ്ടാണ് ആദ്യം 11:30 തുറക്കാൻ തീരുമാനിച്ച് അണക്കെട്ട് 1 മണിക്കിലേക്ക് മാറ്റുകയും ചെയ്തത്. എന്തായാലും അതിനുശേഷവും ഈ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതേ തുടർന്നാണ് കൂടുതൽ വെള്ളം ഇപ്പോൾ 5 മണിക്ക് തുറന്നുവിടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും രാത്രിയിൽ കൂടുതൽ വെള്ളം തുറന്നുവിടരുത് എന്നുള്ള സംസ്ഥാനം ആവശ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ രാത്രിയിൽ വൻതോതിൽ വെള്ളം തുറന്നുവിടുകയും അത് ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാക്കുകയും ആളുകൾക്ക് രാത്രി തന്നെ വീട്ടിൽ വിട്ടു പോകേണ്ട അവസ്ഥയുമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു സ്ഥിതി ഉണ്ടാക്കരുത് എന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ ജലവിഭവ മന്ത്രിയൊക്കെ തമിഴ്നാട് സർക്കാരിന് കത്തയച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ പകൽ തന്നെ ഇത്ര കൂടുതൽ ജലം തുറന്നുവിടാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അണക്കെട്ടിൻ്റെ വൃഷ്ടി പ്രദേശത്ത് മഴയുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന നീരൊഴുക്ക് ഇപ്പോൾ ഏകദേശം ഒരേ ലെവലിൽ തന്നെ തുടരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും തുറന്നുവിടുന്ന വെള്ളത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. എന്തായാലും പെരിയാർ തീരത്ത് നിലവിൽ ആശങ്ക ഒന്നുമില്ല. വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകലാണെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ജില്ലാ ഭരണകൂടത്തിനെ പ്രതിനിധീകരിച്ച് ഇടുക്കി RDO അടക്കമുള്ള ആളുകൾ വള്ളക്കടവിൽ ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. സന്തോഷം.